അന്താരാഷ്ട്ര സ്വർണ്ണക്കള്ളക്കടത്ത് സംഘത്തിന് സകലവിധ ഒത്താശയും ചെയ്ത പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയുടെ ഇരട്ടത്താപ്പിനെ തുറന്നുകാട്ടുകയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ രംഗത്തെ പെൺപുലി ശോഭാ സുരേന്ദ്രൻ. ബി ജെ പി വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ കുറിപ്പ് വൈറലായി മാറുമ്പോൾ, ശോഭാ സുരേന്ദ്രൻ പുറത്തുവിടുന്ന രേഖകൾ വൈറലായി മാറുമ്പോൾ അതുയർത്തുന്ന ചോദ്യം, ആ ചോദ്യം അവിടെ കൃത്യമായി പിണറായി വിജയനെ വിലയിരുത്തുന്ന ചോദ്യമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. പിണറായി തുക്ലക്കിന്റെ ബാധ്യത ഓർമ്മപ്പെടുത്തുകയാണ് ശോഭാ സുരേന്ദ്രൻ. പിണറായി വിജയന് ഇരട്ടച്ചങ്കിനു പകരം ചിന്തിക്കാൻ കഴിയുന്ന ഒരു മസ്തിഷ്കം ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ നിലപാട് സ്വീകരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ അദാനി ഗ്രൂപ്പ് പങ്കെടുക്കുന്ന ലേലത്തിൽ ലേല നടപടികൾക്കായി കേരള സർക്കാർ ചുമതലപ്പെടുത്തിയ KSIDC വേണ്ട നിയമസഹായം നൽകാൻ മുംബൈ ആസ്ഥാനമായ ഒരു കമ്പനി വരുമ്പോൾ ആ കമ്പനി ആരാണ്, എന്താണ്, ഏതാണ്? ആ മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനി സിവിൽ അമർചന്ദ് മംഗൾദാസ് ഗ്രൂപ്പ്. അപ്പോൾ അദാനിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളാണ് ഇപ്പോൾ വിഷയമായിരിക്കുന്നത്. CPM ഇരട്ടത്താപ്പ് തുറന്നുകാട്ടുക, പിണറായി വിജയന്റെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടുക, അത് തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ നടത്തിപ്പും അതിന്റെ സുരക്ഷയും മറ്റുമൊക്കെയായി അത് അദാനി ഗ്രൂപ്പിനാണ് നൽകിയിരിക്കുന്നത്. ആ വിമാനത്താവളത്തിന്റെ ഓണർഷിപ്പ് ഒരിക്കലും കൈമാറുന്നില്ല. അതേസമയം വിമാനത്താവളത്തിന്റെ സുരക്ഷ, വിമാനത്താവളത്തിന്റെ സുഗമമായ നടത്തിപ്പ് ഇതൊക്കെ അദാനി ഗ്രൂപ്പിന് നൽകുമ്പോൾ ആ അദാനി ഗ്രൂപ്പിന് നൽകിയ നടപടിയെ വിമർശിക്കുന്ന പിണറായി വിജയനും CPMഉം, അവിടെയാണ് പിണറായി വിജയൻ ഒരു തുക്ലക്കാണെന്നും പിണറായി വിജയൻ തുക്ലക്കിന്റെ കപട മനസ്സ് പൊതുജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടി തെളിവുകളടക്കം അവതരിപ്പിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ വരുമ്പോൾ അവർ പറഞ്ഞു വയ്ക്കുന്ന കാര്യവും അവർ ചോദിക്കുന്ന ചോദ്യവും ഈ തരത്തിലാണ്. ഈ അദാനിയാണ് കുഴപ്പക്കാരൻ, അദാനിക്ക് വിമാനത്താവളം നൽകിയത് കുഴപ്പക്കാരനെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അദാനിക്ക് വിമാനത്താവളം, തിരുവനന്തപുരം വിമാനത്താവളം ലഭിക്കാതിരിക്കാൻ വേണ്ടി പിണറായി വിജയൻ എടുത്ത നടപടികളുടെ പൊള്ളത്തരം ശോഭാ സുരേന്ദ്രൻ തുറന്നു കാണിക്കുകയാണ്. എന്നിട്ട് അവർ ചോദിക്കുന്നു, ഈ അദാനി ഗ്രൂപ്പ് പങ്കെടുക്കുന്ന ലേലം, ആ ലേലത്തിൽ കേരള സർക്കാരിന്റെ ഭാഗമായി ഒരു പങ്കെടുക്കൽ ഉണ്ടാകുന്നുണ്ട്, അത് ആ പങ്കെടുക്കുന്നത് KSIDC ആണ്. അപ്പോൾ KSIDC കേരള സർക്കാരും വിമാനത്താവളത്തിന്റെ അവകാശവാദവുമായി ആ ടെൻഡറിൽ പങ്കെടുക്കുമ്പോൾ അദാനിയും ആ ടെൻഡറിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ടെൻഡറിൽ പങ്കെടുക്കുന്നവരുടെ നടപടി എന്താണ്? മറ്റൊരാൾക്ക് ആ ടെൻഡർ ലഭിക്കരുത്. അപ്പോൾ പിണറായി വിജയന്റെ സർക്കാർ ഒത്താശയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളം ലഭിക്കുന്ന ടെൻഡറിൽ പങ്കെടുക്കുമ്പോൾ അദാനിയും ആ ടെൻഡറിൽ പങ്കെടുക്കുന്നു. സ്വാഭാവികമായും പിണറായി വിജയന്റെ സർക്കാർ ആഗ്രഹിക്കുന്നത് അദാനിക്ക് ആ ടെൻഡർ ലഭിക്കരുത് എന്നുള്ളതാണ്. അങ്ങനെ അദാനിക്ക് ആ ടെൻഡർ ലഭിക്കാതിരിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം ലേല നടപടികൾക്ക് നിയമസഹായവുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന്റെ സർക്കാർ ആരെയാണ് ബന്ധപ്പെടുന്നത്? ആ പിണറായി വിജയന്റെ കേരള സർക്കാർ ചുമതലപ്പെടുത്തിയ KSIDC നിയമസഹായം വേണം. ആ നിയമസഹായത്തിനായി പിണറായി വിജയൻ സർക്കാർ ഏർപ്പെടുന്നത്, KSIDC ഭാഗമായി ഏർപ്പെടുത്തുന്നത് അമർചന്ദ് മംഗൾദാസ് ഗ്രൂപ്പിനെയാണ്. ഈ അമർചന്ദ് മംഗൾദാസ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നത് മുംബൈ ആസ്ഥാനമായാണ്. ആരാണ് ഈ, എന്താണ് ഈ അമർചന്ദ് മംഗൾദാസ് ഗ്രൂപ്പ്? ഈ നിയമസഹായം നൽകുന്ന സ്ഥാപനം, നിയമസ്ഥാപനം എന്താണെന്ന് അറിയേണ്ടതില്ലേ എന്ന് ശോഭാ സുരേന്ദ്രൻ ചോദിക്കുകയാണ്. അദാനി ഗ്രൂപ്പാണ്, അദാനി ഗ്രൂപ്പിൽ ഉൾപ്പെട്ടതാണ് ഈ സഹായ കേന്ദ്രം. അപ്പോൾ അദാനി ഗ്രൂപ്പിലെ ഗൗതം അദാനിയുടെ മകൻ കരൺ അദാനിയുടെ ഭാര്യ പരീതി അദാനി പാർട്ണറായ കമ്പനിയാണിത്. അതായത് കേരളത്തിന്റെ വിമാനത്താവള ലേലം, കേരളം വിമാനത്താവള ലേലത്തിൽ എത്ര രൂപ വിളിക്കണമെന്ന് നിർണയിക്കുന്നതും ലേലത്തിൽ പങ്കെടുക്കുന്ന അദാനിയുടെ മരുമകളുടെ കമ്പനി, അതും 57 ലക്ഷം രൂപ അങ്ങോട്ട് ഫീസു നൽകി. ഇത് കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാൻ പിണറായി തുക്ലക്കിന് ബാധ്യതയുണ്ട് എന്ന് ശോഭാ സുരേന്ദ്രൻ ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. പ്രത്യക്ഷത്തിൽ കളിയാക്കലിൻ്റെ നികൃഷ്ടതയുടെ രീതി, പിണറായി വിജയൻ്റെ നികൃഷ്ടതയുടെ രീതിയൊക്കെ അവതരിപ്പിക്കപ്പെടുകയാണ് ഈ സന്ദർഭത്തിൽ. അവിടെ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ഈ ലേലത്തിൽ പങ്കെടുക്കാനായി കേരളത്തിൻ്റെ KSIDC പങ്കെടുക്കുകയാണ്, അദാനിയും ഈ ലേലത്തിൽ പങ്കെടുക്കുന്നു. സ്വാഭാവികമായും പിണറായി വിജയൻ സർക്കാർ ആഗ്രഹിക്കുന്നത് അദാനിക്ക് ഈ ലേലം ലഭിക്കരുത്, അദാനിക്ക് ലേലം ലഭിക്കാതിരിക്കാൻ എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കേണ്ടത്, അതിനാണ് ഒരു കൺസൾട്ടൻസിയെ ഏർപ്പെടുത്തുന്നത്. അപ്പോൾ അദാനിക്ക് വിമാനത്താവളം ലഭിക്കാതിരിക്കാൻ ഒരു കൺസൾട്ടൻസി നിയമസഹായത്തിനായി ഏർപ്പെടുത്തുമ്പോൾ അതേ കൺസൾട്ടൻസി അദാനി ഗ്രൂപ്പിന്റെ കൺസൾട്ടൻസിയാണ്. ആ നിയമസഹായ ഗ്രൂപ്പ് അമർചന്ദ് മംഗൾദാസ് ഗ്രൂപ്പ്, അത് അദാനി ഗ്രൂപ്പിലെ ഗൗതം അദാനിയുടെ മകൻ കരൺ അദാനിയുടെ ഭാര്യ പരീതി
അദിതി അദാനി പാർട്ണറായ ഈ കമ്പനിയാണ് പിണറായി വിജയന് നിയമോപദേശം നൽകിയത്. എന്തിന്? അദാനിയെ തിരുവനന്തപുരം വിമാനത്താവളത്തിൻ്റെ ടെൻഡറിൽ നിന്ന് പുറത്താക്കാൻ. പക്ഷേ അങ്ങനെ നിയമസഹായം നൽകുകയും അദാനി പിന്നീട് ആ ടെൻഡർ നേടിയെടുക്കുകയും അതിന് പിണറായി വിജയൻ കൊടുത്ത ഫീസ് എത്രയാണ്? 57 ലക്ഷം രൂപ. അപ്പോൾ അദാനി ഗ്രൂപ്പിന് 57 ലക്ഷം രൂപ ഫീസും കൊടുത്ത് അദാനി ഗ്രൂപ്പിൽ നിന്ന് തന്നെ നിയമസഹായം നേടിയ പിണറായി വിജയന്റെ തലയ്ക്കകത്ത് ആള് താമസമുണ്ടോ എന്ന് ചോദിക്കുന്നു. അതേ പിണറായി തന്നെയാണ് വിമാനത്താവളം അദാനിക്ക് ലഭിച്ചതിനെ എതിർക്കുകയും ചെയ്യുന്നത്. ഇത് കേരളത്തിന്റെ പൊതുസമൂഹം പിണറായി വിജയന്റെ വിഡ്ഢിത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ആ നികൃഷ്ട ചിന്താഗതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, ആ വിവരമില്ലായ്മയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ, എം ശിവശങ്കറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എം ശിവശങ്കരൻ എന്തു പറയുന്നുവോ അത് തത്തമ്മേ പൂച്ച പൂച്ച എന്ന മട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമക്ഷം അവതരിപ്പിക്കും. എവിടെയാണോ ഒപ്പിടാൻ പറയുന്നത് അവിടെ പിണറായി വിജയൻ ഒപ്പിടും. ഇദ്ദേഹത്തിന് മലയാളം ഒഴിച്ച് മറ്റൊരു ഭാഷയും വായിക്കാനറിയില്ല, മനസ്സിലാകത്തുമില്ല, പറയാനും അറിയില്ല. ഇത് പറഞ്ഞത് മദ്യപിച്ച് മതോന്മത്തനായിരുന്ന എം ശിവശങ്കരൻ എന്ന പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. ആ എം ശിവശങ്കരൻ പറയുന്നതൊക്കെ അക്ഷരം പ്രതി ശരിയാണോ എന്ന് തെളിയിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ശോഭാ സുരേന്ദ്രന്റെ ഈ കുറിപ്പും തെളിവുകളും കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ ചർച്ചയാവുകയും വൈറലാവുകയും ചെയ്യുന്നു.